ഇന്ന് വായിക്കുന്നത് ശ്രീ അലങ്കോട് ലീലാകൃഷ്ണൻ്റെ വിഷു കഴിഞ്ഞ പാഠങ്ങൾ എന്ന ഒരു പുസ്തകത്തിലെ ഒരു അധ്യായമാണ്. ഈ പുസ്തകത്തിൽ എന്താണുള്ളത് എന്ന് വെച്ചാൽ അതിൽ പറയുന്നുണ്ട്, കുന്നും പുഴയും മഴയും കാവും നിലാവും പാടവും പാട്ടും ഓണവും വിഷുവും നാട്ടുവഴികളും നാട്ടറിവുകളും ജീവിത പരിസ്ഥിതിയുടെ ഭാഗമായിരുന്ന ഒരു നല്ല കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ. തീർച്ചയായും ഇവിടെയും പഴയകാല ഓർമ്മകളൊക്കെ കയറി വരും. പ്രത്യേകിച്ച് അലങ്കോടിൻ്റേതാകുമ്പോൾ ഭാഷ അതിസുന്ദരവുമായിരിക്കും. അതൊന്ന് വായിച്ച് നോക്കാം. തെളിഞ്ഞ നിലാവിൽ നേർത്ത മഴ പെയ്യുന്നത് ഇടവപ്പാതിക്കാലങ്ങളിൽ അപൂർവമായി മാത്രമുണ്ടാകുന്ന അനുഭവമാണ്. ഈയിടെ അങ്ങനെ ഒരു രാത്രി വീണ് കിട്ടി. ഞാൻ അത് വായിക്കുമ്പോൾ പുറത്ത് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നിലാവിന് നല്ല തെളിച്ചമുണ്ടായിരുന്നു. മഴയാകട്ടെ വെള്ളിനൂലുകൾ പോലെ നിശബ്ദമായി നിന്നു പെയ്തു. പാടത്തു വക്കത്തുള്ള എൻ്റെ വീട്ടിൻ്റെ മുകളിലെ വരാന്തയിൽ ഇരുന്നാൽ ദീർഘദൂരത്തോളം പരന്ന പാടം കാണാം. രാത്രിയിൽ ഒറ്റയ്ക്കിരുന്ന് ഞാൻ നിലാവിലെ മഴ കണ്ടു. മഴനിലാവിൽ മനസ്സ് നിറഞ്ഞു. നിലാവിൻ്റെ വിരലുകൾ കൊണ്ട് നെഞ്ചിലെ സിതാറിൽ ആരോ മീട്ടുന്ന പോലെ. അവസാനമില്ലാത്ത ഋതുപകർച്ചകളുടെ പ്രണയസംഗീതം. വെയിൽ, നിലാവ്, മഴ, മഞ്ഞ്, കാറ്റ്, ഗ്രീഷ്മ, ശിശിര, വസന്ത, ഹേമന്ത, ശാരദവർഷങ്ങൾ. 6 ഋതുക്കളും നമുക്ക് വ്യതിരിക്തമായി കേരളത്തിൽ അനുഭവപ്പെടാറില്ല. എങ്കിലും 6 ഋതുക്കളുടെയും അനുഭവരാശികൾ മാറി മാറി വൈകാരിക വൈവിധ്യം വരുത്തുന്ന പ്രകൃതിയുടെ ലാവണ്യാനുഭവങ്ങൾ ചിലപ്പോൾ ഒരു കൊളാഷ് പോലെ വെളിപ്പെടും. അത്തരമൊരു സവിശേഷ ലാവണ്യാനുഭവമാണ് നിലാവിലെ മഴ. മുൻപൊരിക്കൽ ഇതുപോലെ നിലാവിലെ മഴ നനഞ്ഞത് നിലാതീരത്ത് വെച്ചാണ്. കുഞ്ഞിരാമൻ നായരുടെ കാൽപ്പാടുകൾ തിരഞ്ഞു നടക്കുന്ന കാലമായിരുന്നു അത്. കവിതയും നിലാവും നിലാതീരവും ചേർന്ന് കരളിൽ കാവ്യോന്മാദം നിറച്ച കാലം. പോയ രാവുകളിലെ നിലാവ് നിന്നു പറ്റിയ പോലെ അന്ന് നിലാമണപ്പുറം സ്വർണ്ണവർണ്ണം അണിഞ്ഞു കിടന്നിരുന്നു. ലക്കിടിക്കടവത്ത് നിലാവും നോക്കി നിലാമണലിൽ മലർന്നു കിടന്നു. അപ്പോൾ നേർത്ത മഴ പെയ്തു. ധൂളികളായി തുടങ്ങി ഓരോ നൂലും തൊടാവുന്ന വിധത്തിൽ വളരെ വളരെ അടുത്ത് നിലാമഴ. കാമുകന് മാത്രം എല്ലാം വെളിവാക്കി തരുന്ന പ്രണയിനിയെപ്പോലെ മഴ മാർവിടത്തിൽ പതുക്കെ പെയ്തു. മഴത്തുള്ളികളോട് പറയാൻ ഒരുപാട് പരിഭവങ്ങളുണ്ടായിരുന്നു. കത്തിരിപ്പിൻ്റെ മേഘങ്ങൾ ഒന്നും പെയ്തു തീരാതിരുന്ന പോയ കാലത്തിൻ്റെ വിഷാദങ്ങളെ പറ്റി. കവി വന്നിറങ്ങിയ കടവുകളെല്ലാം മോഹിപ്പിച്ചു കടന്നു കളഞ്ഞ കാവ്യകന്യയെ പറ്റി മഴ അപ്പോൾ കുഞ്ഞിരാമൻ നായരുടെ കവിത മൂളി. തേനൊലിഗാനം തുഴ പിടിക്കും വാനിലെ തോണിക്കടവു താണ്ടി, മുല്ലകൾ പൂക്കും വനങ്ങൾ തോറും മല്ലിക കാക്കും ഗിരികൾ തോറും, അല്ലിൽ പരിമളം വാരി വീശും മുല്ലതൻ വെള്ള വിരിപ്പിലായി, ആനന്ദത്തിൻ കടൽ പെൺകിടാവാം ആദ്യത്തെ തൂമഴത്തുള്ളി വീണു. അതിനുശേഷം ആദ്യമായാണ് ഇത്രയടുത്ത് നിലാമഴക്കന്യക വിരുന്നു വരുന്നത്. ഏകാന്തമായ ആ രാത്രിയിൽ ഇരുന്ന് ഞാൻ മഴയെക്കുറിച്ച് മാത്രം പലതും ആലോചിച്ചു. മനുഷ്യവംശത്തിൻ്റെ ഏറ്റവും പ്രാചീനമായ വിസ്മയങ്ങളിൽ ഒന്നാണ് മഴ. ഇതുവരെ എത്രയോ ജന്മപരമ്പരകൾ മഴ നനഞ്ഞു. എത്രയെത്രയോ തലമുറകളിലൂടെ പെരുമഴകൾ കുത്തിയൊലിച്ചു പോയി. ഓരോ മഴയും ഓരോ അനുഭവം. സ്ഥലകാല രാശികൾക്കപ്പുറത്ത് ജീവന്റെ പലവിധ ഭാവങ്ങളെടുത്തണിഞ്ഞ് മഴ പ്രപഞ്ച നടനം ചെയ്തു. ഖസാക്കിലെ രവി ഋതുഭേദങ്ങളില്ലാത്ത അനാദിയായ മഴയിലേക്ക് ഇറങ്ങി നടന്നത് ആ പൊരുളിലാണ്. കാലവർഷത്തിൻ്റെ വെളുത്ത മഴ. പെരുവിരലോളം മഴ ചുരുങ്ങി. അപ്പോൾ ജലവും ജീവനും രണ്ടല്ല. ആദ്യമായി ജലത്തിൽ കുരുത്ത ജീവന്റെ തുടർച്ച പോലെയുള്ള ഉദകപ്പോളകൾ മാത്രം. നിലാവിൽ ഞാൻ കണ്ട മഴ പക്ഷേ ദുർജ്ഞേയമായ യാതൊരു ഭീതികളും സമ്മാനിച്ചില്ല.
നിലാവിൻ്റെ നാട്ടിൽ നിന്ന് മഴയിൽ മാലാഖമാരിറങ്ങി വന്നതുപോലെ നിലാവിൻ്റെ നാട്ടിൽ നിന്ന് മഴയിൽ മാലാഖമാരിറങ്ങി വന്നതുപോലെ ഭൂമിയിലെ അവസാനത്തെ പ്രണയിനിയിലേക്കും പെയ്തു നിറയാൻ പാകത്തിൽ ഋതുമോഹിനിയായി വന്ന് വർഷകന്യക നൃത്തം ചെയ്യുന്ന പോലെ മേഘമൗനങ്ങളെ സംഗീതമാക്കിക്കൊണ്ട് കന്നിമൺചാലിൻ്റെ കിനാവുകളിൽ ചന്ദ്രപരാഗങ്ങൾ വിതറിക്കൊണ്ടങ്ങനെ സുഗതകുമാരി ടീച്ചറുടെ പ്രസിദ്ധമായ കവിതയിലെ വരികൾ ഞാൻ ഓർത്തു. രാത്രി മഴ പണ്ടെൻ്റെ സൗഭാഗ്യരാത്രികളിൽ എന്നെ ചിരിപ്പിച്ച കുളിർകോരിയണിയിച്ച പെണ്ണിലാവേക്കാൾ പ്രിയം തന്നുറക്കിയോരന്നത്തെ എൻ പ്രേമസാക്ഷി. കവിത എന്നും മഴയെ പ്രണയിച്ചിട്ടുണ്ട്. പ്രഥമോദ ബിന്ദു, ആദ്യത്തെ മഴത്തുള്ളി. പ്രഥമോദ ബിന്ദു പാർവതിയുടെ കൺപീലികളിൽ നിന്ന് താഴേക്ക് നിപതിക്കുന്നതിൻ്റെ ദൃശ്യാവിഷ്കാരമാണ് കാളിദാസ കവിത നമുക്ക് തന്ന മരിക്കാത്ത ലാവണ്യ നിമിഷങ്ങളിൽ ഒന്ന്. കാലബിന്ദുക്കളിൽ ജീവാമൃതം തളിച്ചുകൊണ്ട് ആനന്ദധാരയായി വർഷിച്ചുകൊണ്ടിരിക്കുന്ന സൗന്ദര്യ പ്രഹർഷത്തിന് വർഷം എന്ന് പേരിട്ടവരും കവികളാവണം. മഴ മനുഷ്യന് കേവലമായ ജലവർഷമായിരുന്നില്ല ഒരു കാലത്തും. പലതിനെയും മഴ ഓർമ്മപ്പെടുത്തി, പല വികാരങ്ങളെയും ഉണർത്തി, പലവിധ ഭാവങ്ങൾ ആവിഷ്കരിച്ചു. കണ്ണീരും ചിരിയും പ്രണയവും സ്വപ്നവും ഹർഷവും മരണവുമൊക്കെയായി വേഷം പകർന്നു സ്വപ്നചക്രവാളങ്ങളിൽ മഴവില്ലു തീർത്തു. ചിലപ്പോൾ മഴ ഭയപ്പെടുത്തി. കർക്കിടകപ്പെയ്ത്തിൽ മലമുടികൾ അഴിഞ്ഞ് പുഴകൾ കലങ്ങി വയലും തൊടിയും കായലും ഒന്നാക്കി പ്രളയ ദുരിതം വിതച്ചു. എന്നിട്ടും മഴയെ നാം പ്രണയിക്കുന്നു. മഴ സ്വകാര്യമായി വന്ന് സംസാരിക്കുമ്പോൾ ഇതുപോലെ ഇന്ദ്രിയാതീതമായ സ്വപ്നരഹസ്യങ്ങൾ വെളിപ്പെടുന്നു. നിലാവിലെ മഴയെ കൈനീട്ടിത്തൊടാൻ മോഹിച്ച് ഞാനിരുന്നു. ദൈവം നടക്കാനിറങ്ങിയ വഴികളിൽ നിന്ന് മഴ എന്നോട് ചിരിച്ചു. ദൈവം നടക്കാനിറങ്ങിയ വഴികളിൽ നിന്ന് മഴ എന്നോട് ചിരിച്ചു. അപ്പോൾ മഴയുടെ ദൈവത്തോട് ടാഗോറിൻ്റെ വരികൾ ചൊല്ലി ഞാൻ അപേക്ഷിച്ചു. പല വീടു കിടക്കുന്നു പടിവാതിൽ തുറക്കാതെ, വാതിൽ തുറന്നെൻ്റെ ഗൃഹം വഴിവക്കിൽ കാക്കുന്നു. സ്വപ്നം പോലെൻ മുമ്പേ പ്രാണപതേ പോകരുതേ, സ്വപ്നം പോലെൻ മുമ്പേ പ്രാണപതേ പോകരുതേ.